ചെയ്യാൻ മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റും. ഞാൻ മിക്കവാറും കളയും. ഉം. ഇങ്ങനെ ഇട്ടുകൊണ്ട് തന്നെ കളയും. ഉം. നീന്തലുകളുടെ ലക്ഷങ്ങളുടെ കടത്തിലാണ് ഇപ്പം നിന്ന് കളിക്കുന്നത്. ഉം. നമ്മളെ സഹായിക്കാൻ ആരുമില്ല. സർക്കാരും ഇല്ല, സമുദായവും ഇല്ല, ആരുമില്ല. നമ്മൾ നായന്മാരായിപ്പോയതുകൊണ്ട് നമുക്ക് ഒരു ആനുകൂല്യവും കിട്ടില്ല. എൻ്റെ 2 മക്കളും പഠിച്ച് ഇത്രയും മേലിൽ നിൽക്കുന്നു. അവർക്ക് എന്തെങ്കിലും ആർക്കെങ്കിലും ഒരു തൊഴിൽ കിട്ടിയിരുന്നെങ്കിൽ നമ്മളിന്ന് രക്ഷപ്പെടുമായിരുന്നു. ഇതെല്ലാം പാട്ടത്തിനെടുത്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. പാട്ട പൈസ കൊടുക്കാനോ വളം വാങ്ങിക്കാനോ ഒന്നിനും പറ്റാത്ത ഒരു സാഹചര്യത്തിലാണ് ഇപ്പം നിൽക്കുന്നത്. അപ്പോൾ വളം ഇടേണ്ട സമയമായി. എനിക്ക് വളം എടുക്കാൻ പൈസ ഇല്ല. ഞാൻ അതാണ് ഇപ്പോൾ ഓടിക്കൊണ്ട് കിടക്കുന്നത്.